ചെറിയ വിലയ്ക്ക് ആടുകളെ വാങ്ങാം. പ്രിയപ്പെട്ട ആടുസ്നേഹികളെ, നിങ്ങൾക്ക് നിങ്ങളുടെ ആടുകളെ ഒരിടനിലക്കാരില്ലാതെ വിൽക്കാനും വാങ്ങാനും ഞങ്ങൾ സഹായിക്കാം. 2 വയസ്സ് പ്രായമുള്ള ജംനാപ്യാരി ക്രോസ് മുട്ടൻ വിൽപ്പനയ്ക്ക്. സ്ഥലം കോട്ടയം ജില്ല. വില 28,000 രൂപ. 9 മാസം പ്രായമുള്ള ജംനാപ്യാരി ക്രോസ് മുട്ടൻ. സ്ഥലം ട്രിവാൻഡ്രം ജില്ലയിൽ നെടുമങ്ങാട്. വില 16,000 രൂപ. താല്പര്യമുള്ളവർ മുകളിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 2.5 മാസം ചെനയുള്ള 2 ഹൈദരാബാദി ക്രോസ് ബ്രീഡ് ആടുകൾ വിൽപ്പനയ്ക്ക്. വില 32,500 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിൽ മടത്തറ. താല്പര്യമുള്ളവർ മുകളിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒറിജിനൽ ബീറ്റിൽ. ഇതിപ്പോൾ 3ാമത്തെ പ്രസവത്തിന് വേണ്ടി 40 ദിവസം മുമ്പ് ചേർപ്പിച്ചിരുന്നു. സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ